ചുമയ്ക്കായിട്ട് പല മെഡിസിൻസ്, വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള മെഡിസിൻസ് ഹോമിയോപ്പതിയിലുണ്ട്. സ്റ്റാനം മെറ്റ്, കുപ്രം മെറ്റാലിക്കം, കൊറാലിയം റൂബ്രം, ബ്രയോണിയ, സ്റ്റിക്റ്റ പൾമനാരിയ, റൂമെക്സ്, ഡ്രൊസീറ. സ്പെസിഫിക് ആയിട്ട് ഏതാ വേണ്ടതെന്ന് നമുക്ക് തീരുമാനിക്കാൻ പറ്റുന്നത് അതിൻ്റേതായിട്ടുള്ള ലക്ഷണങ്ങൾ വെച്ചിട്ടാണ്. നല്ല ഡ്രൈ ആയിട്ടുള്ള കഫാണെന്നുണ്ടെങ്കിൽ ബ്രയോണിയ പോലൊരു മെഡിസിനിലോട്ട് വരും, അല്ലെങ്കിൽ ഡ്രൊസീറ പോലുള്ള മെഡിസിനിലോട്ട് വരും. കഫമുള്ള ഒരു പ്രകൃതമായിട്ടുള്ളൊരു ചുമയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പം സ്റ്റിക്റ്റയിലോട്ട് വരാം, റൂമെക്സിലോട്ട് വരാം. ഓക്കെ, കഫം അവിടെ കെട്ടി നിൽക്കുന്ന ഒരു ഇഷ്യൂ ആണെന്നുണ്ടെങ്കിൽ വേറെ കാലിബൈക്രോമിക്കം എന്ന് പറയുന്ന മെഡിസിനിലോട്ട് പോകാം, സൈലീഷ്യ എന്ന് പറയുന്ന മെഡിസിനിലോട്ട് പോകാം. അപ്പം ചുമ വരാൻ തന്നെ പല കാരണങ്ങളുണ്ട്. എന്തെങ്കിലും ഡൗട്ടോ കാര്യമുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും നിങ്ങൾ താഴെ കമൻറ്റ് സെക്ഷൻ മെൻഷൻ ചെയ്യാൻ മടിക്കാതിരിക്കുക. എത്രയും പെട്ടെന്ന് എന്നാലാവുന്ന വിധം റിപ്ലൈ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ഒരു ഹോമിയോപ്പതി ഡോക്ടറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ഇഷ്യൂസ് മാറുന്നതാണ്.